നമ്മൾ സ്നേഹത്തെ ഇങ്ങനെ മറച്ചു പിടിക്കുന്നത് കഷ്ടമല്ലേ? ഒരു പെൺകുട്ടി പറഞ്ഞതുപോലെ, മുതിർന്നതിന് ശേഷം ഞാൻ ഒരിക്കൽ മാത്രമേ എൻ്റെ അച്ഛനെ ചുംബിച്ചിട്ടുള്ളൂ എന്ന്. അത് അവസാന ശ്വാസവും നിലച്ച് അച്ഛനുമേൽ ഒരു വെള്ളത്തുണി വീണപ്പോൾ മാത്രം. ഭാര്യ 1 മക്കൾ 3 എന്ന ചിത്രത്തിലെ ഗാനഗന്ധർവൻ പാടിയ ഇനിയും കൊതിയോടെ കാത്തിരിക്കാമെന്ന അച്ഛനെക്കുറിച്ചുള്ള പാട്ടെഴുതി തീർന്നപ്പോൾ ഉള്ളു നിറയെ കുട്ടിക്കാലത്ത് അച്ഛൻ എന്നെ നെഞ്ചോട് ചേർക്കുമ്പോൾ ഞാൻ അനുഭവിച്ച ഗന്ധമായിരുന്നു. വലുതാകും തോറും നമ്മൾ മറന്നുപോകുന്ന ഉറ്റവരുടെ ആ ഗന്ധം പിന്നീട് അവരുടെ വാർദ്ധക്യത്തിൽ പോലും നമുക്കൊന്ന് അനുഭവിക്കാൻ അവസരം കിട്ടിയെന്ന് വരില്ല. ജീവിച്ചിരിക്കുമ്പോൾ സ്നേഹിക്കാനുള്ള അവസരങ്ങളെല്ലാം നമ്മൾ വിഫലമാക്കും. എല്ലാവരും അവരുടെ സ്നേഹങ്ങൾ മരണാനന്തര പൂക്കളായി സൂക്ഷിച്ചു വച്ചിരിക്കുകയാണ്. സമാന്തരം എന്ന് ഞാൻ എഴുതിയ ഒരു കവിത ഓർക്കുകയാണ്. വെയിൽ മങ്ങുന്നതിന് മുൻപ് വല്ലതും കണ്ടുകൊള്ളുന്ന പുലരികൾ, ഇരുളു നീളുന്നതിന് മുൻപ് സ്നേഹത്തിൻ ഇലയനക്കങ്ങൾ കേൾക്കുന്ന സന്ധ്യകൾ, നനവ് തീരൻ മുമ്പ് കരയുടെ നിനവ് നെഞ്ചോട് ചേർക്കുന്ന പുഴകളും, തെന്നൽ തെന്നിത്താർന്നു പോകും മുമ്പ് മൂളി നോക്കണമെന്ന് ഈ മുളകളും, വഴി നിൽക്കുന്ന എന്നെയും നിന്നെയും വെറുതെ ഓർമ്മിച്ചു പോകുന്നു പിന്നെയും, മനസ്സു നൽകാതെ ഇന്നും സമാന്തരം മൗനവും കുടിച്ചലയുന്നു നാം വൃഥാ.